dear friends, welcome back. ഇന്നൊരു അടിപൊളി പിസ്താഷ്യോ കേക്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഓവൻ ഇല്ലാതെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല പിസ്ത ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരിപ്പ് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂണിൽ താഴെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഉണങ്ങിയ ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ബീറ്റർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് ബീറ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ കുറച്ച് ഒരു 2-3 തവണയായിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മുട്ടയുടെ ഒരു യെല്ലോ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മളിത് മൊത്തത്തിൽ ഒരു വൈറ്റ് കളറായിട്ട് കിട്ടണം. ആ ഒരു ഫോം ആവുന്നത് വരെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മുടെ ബാറ്റർ നന്നായിട്ട് തന്നെ ബീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പൊ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഒരു 10 സെക്കൻഡ് ഒക്കെ ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ കുറച്ചായിട്ട് ഒരു 3-4 തവണയായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിസ്ത ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ പിസ്ത എസൻസ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു 1/4 ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബാറ്ററിൽ എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലൊരു ഗ്രീൻ കളറും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേറെ കളർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 ഡ്രോപ്പ് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ വേറെ സെപ്പറേറ്റ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു കളർ മാത്രമാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എസൻസ് എടുത്ത ഒരു സ്പൂണ് തന്നെ ആയതുകൊണ്ടാണ് ഗ്രീൻ കളർ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ഇഞ്ചിന്റെ 1 kgയുടെ ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇതിന്റെ അടിയിലായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ അടിയിലായിട്ട് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബട്ടർ പേപ്പർ കൂടി ഇതുപോലെ വെച്ചു കൊടുക്കാം. ബേക്കിംഗ് ട്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ പൊട്ടി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കത്തിയോ അല്ലെങ്കിൽ സ്ക്യൂറോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബിരിയാണി പോട്ടിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ ഉള്ളിലായിട്ട് നമ്മൾ കേക്കിന്റെ ട്രേ ഇറക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രീ ഹീറ്റഡ് ആയിട്ടുള്ള പാത്രത്തിൽ വേണം നമ്മൾ ട്രേ ഇറക്കി വെച്ച് കൊടുക്കാൻ. അങ്ങനെ ബേക്കിംഗ് ട്രേ ഇതിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്കൊക്കെ നന്നായിട്ട് ബേക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല ഗ്രീൻ കളറൊക്കെ ആയിട്ട് നമുക്കൊരു സ്ക്യൂർ വെച്ചിട്ട് കുത്തി നോക്കാം. സ്ക്യൂറൊക്കെ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
നെക്സ്റ്റ് നമുക്ക് ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റ് ആവുന്നത് വരെ ഇതൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് 3-4 പിസ്തയുടെ പീസസ് ഇട്ട് കൊടുക്കാം. ഒരു പിസ്ത ഫ്ലേവർ ഷുഗർ സിറപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതും നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീം റെഡിയാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബീറ്റർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് സ്റ്റിഫ് ആക്കി എടുക്കാം. ഒരു 4 മിനിറ്റോളം ബീറ്റ് ചെയ്ത് തന്നെ നല്ല സ്റ്റിഫായിട്ട് വരും. അപ്പൊ നമ്മൾ ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അതിന്റെ സ്പീഡ് കൂട്ടിയിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അപ്പൊ പെട്ടെന്ന് തന്നെ അത് ബീറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ക്രീമൊക്കെ നന്നായിട്ട് ബീറ്റായി നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു സ്റ്റിഫ്നെസ്സിലാണ് ഇത് കിട്ടേണ്ടത്. ഇനി നമുക്കിത് ബീറ്റർ ഓഫ് ആക്കിയതിനു ശേഷം ഈ ഒരു ക്രീം നമ്മൾ ഐസിങ് ചെയ്യാൻ തുടങ്ങുന്നത് വരെ ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 10-15 മിനിറ്റ് ഒക്കെ ഒന്ന് വെച്ചാൽ മതി. അപ്പൊ തന്നെ ഒന്നുകൂടി നന്നായിട്ട് സെറ്റ് ആയിട്ട് വരും. ഇനി ഞാനിവിടെ കുറച്ച് പിസ്താഷ്യോസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിന് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഉപ്പില്ലാത്ത പിസ്താഷ്യോസ് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അത് കിട്ടുവാണെങ്കിൽ അത് ചേർക്കുന്നതാണ് ബെറ്റർ. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബേക്ക് ചെയ്തിട്ടുള്ള കേക്ക് 3 ലെയേഴ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കേക്ക് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല സ്പോഞ്ചിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഇതിന്റെ 3 ലെയേഴ്സ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ കേക്ക് 3 ലെയേഴ്സ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിനുവേണ്ടി കേക്ക് ബോർഡിന് മുകളിലായിട്ട് കുറച്ച് ക്രീം ഇതുപോലെ ആക്കി കൊടുക്കാം. കേക്ക് തെന്നി മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കേക്കിന്റെ ഏറ്റവും മുകളിലത്തെ ലെയർ ആണ് നമ്മൾ ഏറ്റവും താഴെയായിട്ട് വെച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കാം. ഇനി കേക്കിന്റെ മുകളിലായിട്ട് നമുക്ക് ഐസിങ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്രീം ഞാൻ എളുപ്പത്തിന് ഐസിങ് ചെയ്യാൻ വേണ്ടി ഒരു പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് കേക്കിന്റെ മുകളിൽ ഇതുപോലെ സ്പ്രെഡ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഐസിങ് നൈഫ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്തതിനു ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള പിസ്താഷ്യോസ് ഇതിന്റെ മുകളിലായിട്ട് ഇതുപോലെ വിതറി കൊടുക്കാം. ഇനി വീണ്ടും കേക്കിന്റെ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ ലെയർ ഏറ്റവും മുകളിലായിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കാം. അപ്പൊ നല്ല ഫ്ലാറ്റ് ആയിട്ട് മുകൾ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കി ഷുഗർ സിറപ്പ് ഒക്കെ വെച്ച് വെറ്റ് ചെയ്ത് ഇത് മൊത്തത്തിലൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം കേക്കിനെ. ക്രം കോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കേക്കിനെ ഒരു തിൻ ലെയർ ഓഫ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് വീണ്ടും നമ്മൾ കേക്കിനെ നന്നായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്നത് വിപ്പിംഗ് ക്രീമിൽ. അപ്പൊ കേക്കിന്റെ പൊടികളൊന്നും ഈ ഒരു ക്രീമിലാവാതിരിക്കാനാണ് ഇതുപോലെ ക്രം കോട്ട് ചെയ്യുന്നത്. അപ്പൊ കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ള പിസ്തയുടെ എസൻസ് 1-2 ഡ്രോപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ ക്രീമിന് ഒരു ലൈറ്റ് ഗ്രീൻ കളറും കിട്ടും, പിസ്തയുടെ ഒരു ഫ്ലേവറും കിട്ടും.
കുറച്ചുകൂടി ഒരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഫുഡ് കളർ കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജെൽ കളർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ക്രീം ഇപ്പോൾ ഒരു ലൈറ്റ് പിസ്ത കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് പുറത്തെടുത്തതിന് ശേഷം ഈ ഒരു ഗ്രീൻ കളറിലുള്ള ക്രീം വെച്ചിട്ട് നമുക്ക് ഐസിങ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അത്യാവശ്യം ഒരു തിക്നെസ്സിൽ തന്നെ ക്രീം ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ഫിനിഷിംഗ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിന്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടി ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ വയ്ക്കാനുള്ള ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടാക്കി എടുക്കാം. വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 1 കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ വിപ്പിംഗ് ക്രീമിലിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഈ ചോക്ലേറ്റ് മൊത്തം മെൽറ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പൊ ചോക്ലേറ്റ് ഒക്കെ ഫുൾ ആയിട്ട് മെൽറ്റ് ആയിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിനു ശേഷം നമുക്ക് ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് കേക്കിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇപ്പൊ നമ്മുടെ ഗനാഷ് നന്നായിട്ട് തണുത്ത് ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആദ്യം എടുത്തിട്ടുള്ള ഗ്രീൻ ഫുഡ് കളറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2-3 ഡ്രോപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് കളർ കിട്ടുന്നത് വരെ ഒരു 2-3 ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഗനാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിനകത്ത് ചെറിയ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ ഗനാഷ് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഇത്തിരി വലിയ പരന്ന പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രം ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കേക്ക് എടുത്ത് ഇതിന്റെ മുകളിലായിട്ട് വെക്കാം. ഇനി നമുക്ക് കേക്കിന്റെ മുകളിലായിട്ട് നമ്മുടെ ഗനാഷ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം സെന്ററിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സൈഡ്സിലൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ കേക്കിനെ മൊത്തമായിട്ട് ഗനാഷയിൽ നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കാം. ഇപ്പൊ കേക്കിൽ മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗനാഷ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മൾ ഗനാഷയൊക്കെ സെറ്റ് ആയിട്ട് ഇപ്പൊ 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ഒന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റോസറ്റ് നോസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ നേരത്തെ വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ലൈറ്റ് ഗ്രീൻ കളറുള്ള ക്രീം വെച്ചിട്ട് ഇതുപോലെ റോസറ്റ് ഫ്ലവേഴ്സ് വെച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗനാഷ് ഒഴിച്ചുകൊണ്ട് തന്നെ ചെറിയ സിമ്പിൾ ആയിട്ട് ഉള്ള രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഗോൾഡൻ കളർ ബോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എഡിബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ ബേക്കിംഗ് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ അടിപൊളി പിസ്താഷ്യോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും മോയിസ്റ്റും ആയിട്ടുള്ള നല്ല പിസ്ത ഫ്ലേവറോട് കൂടിയ കേക്കാണിത്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. മുറിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. ഉള്ളിലൊക്കെ നല്ല ഭംഗിയായിട്ട് ലെയേഴ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു വിഭവമായിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ.